ബേർഡ്സ് വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് എങ്ങനെ ഈസിയായി എഗ് ഫുഡ് ഉണ്ടാക്കാം എന്നതിനെ പറ്റിയാണ്. ഇത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ബേർഡ്സിൻ്റെ ആരോഗ്യം വർദ്ധിക്കുകയും ഇതിലൂടെ ഇവർക്ക് ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിൻസും ഇവരുടെ ശരീരത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ആദ്യമായി നമുക്കിതിൻ്റെ ക്യാരറ്റ് ഒന്ന് ഇതിൽ സ്ലൈസ് ചെയ്യാം. ക്യാരറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ഫെദേഴ്സിൻ്റെ കളർ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് കൂടിയാണ്. ഒരു ബീറ്റ്റൂട്ടിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തത്. വലിയൊരു ബീറ്റ്റൂട്ട് തന്നെയായിരുന്നു, അത് കട്ട് ചെയ്തൊരു പകുതിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതും നമ്മൾ ക്യാരറ്റിൻ്റെ കൂടെ സ്ലൈസ് ചെയ്യും. ഇതും അതിൻ്റെ കളർ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് കൂടെയാണ്. നാല് പോലെയുള്ള നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവയ്ക്കത് കഴിക്കാൻ എളുപ്പമാകും. മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ എഗ്ഗ്. ഒരു എഗ്ഗ് ബോയിൽ ചെയ്തെടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരു എഗ്ഗ് അല്ല, 2 എഗ്ഗ് എടുത്തിട്ടുണ്ട് നമ്മൾ. അത് നിങ്ങളുടെ ബേർഡ്സിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ എഗ്ഗ് ചേർക്കേണ്ട ആവശ്യമില്ല. 1-2 എഗ്ഗ് തന്നെ ധാരാളം ഇവർക്ക് മതി. ബാക്കിയുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഇവയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ എഗ്ഗ് കഴിഞ്ഞു. രണ്ടാമത്തേക്കും ഇതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്തെടുക്കുക. ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്യുമ്പോൾ ഇവർക്കത് കഴിക്കാൻ വേഗം കഴിയും. റസ്ക് എടുക്കണം. റസ്ക് എന്തെങ്കിലും മധുരമില്ലാത്ത റസ്ക്, നമുക്ക് നോർമൽ റസ്ക് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടിക്കും. അതെടുത്തിട്ട് നൈസായിട്ട് ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്കൊരു പൗഡർ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു പൊടി രൂപത്തിൽ നമുക്ക് ഇതിലേക്ക് തന്നെ ചേർക്കാം. ഇതെന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതിലധികം ധാരാളം ജലാംശം കൂടുതലാണ്. അതായത് ക്യാരറ്റിലും ബീറ്റ്റൂട്ടിലും ഒക്കെ ജലാംശം കൂടുതലാകുമ്പോൾ ഇത് കൊഴുത്ത് പോലെ കളിക്കും. നമുക്ക് ഈ പൊടി കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കട്ടി കൂടുതലായിട്ട് നമുക്ക് ഇതിനെ എടുക്കാം. അപ്പോൾ നമ്മൾ 1-2 റസ്ക് നമ്മൾ എടുത്തതിൻ്റെ അളവിൽ 1-2 റസ്ക് പൊടികൾ കൂടുതലായിട്ട് ചേർക്കുക. എഗ്ഗിൻ്റെ ഷെൽ, അതായത് ഈ എഗ്ഗിൻ്റെ ഷെല്ല് തന്നെ നല്ല പൗഡർ രൂപത്തിൽ, ഞാനിപ്പോൾ അത്ര രൂപത്തിൽ പൊടിച്ചിട്ടില്ല, പൗഡർ രൂപത്തിൽ പൊടി പോലെ പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുക. ഇതിൻ്റെ മറ്റൊരു ഗുണം ഇതിന് കാൽസ്യം സപ്ലിമെൻറ്റ് കൂടെ ഇതിലൂടെ കിട്ടുമെന്നാണ്. അതായത് ഈ എഗ് ഷെല്ലിൽ ധാരാളം കാൽസ്യം സപ്ലിമെൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ബേർഡ്സിന് കിട്ടും. നമ്മളിതൊന്നുകൂടി മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഈ എഗ് ഫുഡിനായി മെയിനായിട്ട് യൂസ് ചെയ്ത 4 ഇൻഗ്രീഡിയൻസ് ആണ് എഗ്ഗ്, റസ്ക്, ആ എഗ്ഗിൻ്റെ ഷെല്ല്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഇവ ഉപയോഗിച്ച് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചെറുപയർ മുളപ്പിച്ചത്, മമ്പയർ മുളപ്പിച്ചത്, കടല മുളപ്പിച്ചത് ഇതൊക്കെ ഇത് നമുക്ക് ചേർക്കാവുന്നതാണ്. പലരും പറയുന്നൊരു പ്രോബ്ലമാണ് എൻ്റെ ബേർഡ്സ് എഗ് ഫുഡ് കഴിക്കുന്നില്ല എന്നൊക്കെ. അതിൻ്റെ മെയിൻ കാരണം ഇവർക്ക് ഈ ഫുഡ് നേരത്തെ കഴിച്ച പരിചയമില്ലാത്തത് കൊണ്ടാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴാണോ നമ്മൾ എഗ് ഫുഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം രാത്രി ഒരു 7 മണിക്ക് ശേഷം നമ്മുടെ കേജിലെ തിനയൊക്കെ എടുത്തു മാറ്റുക. ഈ സമയങ്ങളിൽ ഇവർ വിശ്രമിക്കുന്ന നേരമാണ്. അപ്പോൾ അവർക്ക് തിനയുടെ ആവശ്യം കേജിൽ വരുന്നില്ല. പിറ്റേ ദിവസം ഒരു 8 മണി സമയത്ത് നമ്മളിത് കേജിൽ വെച്ച് കൊടുത്താൽ ഇവർ നന്നായിട്ട് കഴിക്കുന്നത് നമുക്കിത് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.